പാസ്ത ഞാൻ പുറത്തുനിന്ന് എവിടെയെങ്കിലും കഴിച്ചിടുന്നല്ലാണ്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കി തിന്നിട്ടില്ല ഇനി. അപ്പൊ ഇതിങ്ങനെ സ്വന്തമായിട്ട് ഉണ്ടാക്കി തിന്ന ഒരു കഥയാണ് സുഹൃത്തുക്കളെ. സംഭവം നമ്മൾ ഏതെങ്കിലും ഉണ്ടാക്കല്ലേ, എന്നാ പിന്നെ അതിന്റെ റേഞ്ച് ഓർക്കണ്ട. സംഭവം ആൽഫ്രഡോ ചിക്കൻ പാസ്ത എന്നെ ആയിക്കോട്ടെ വിചാരിച്ച്. അപ്പൊ നമ്മൾ പീഡിയ പോയിക്കണ്ടേ കുറച്ച് സാധനങ്ങളാണ് എടുത്താണ് പോകുന്നത്, കൊട്ടയിലാക്കി പോകുന്നത്. ഇത് അക്ഷയ്, ആള് ഫോണൊക്കെ വിളിച്ച് വലിയ ബിസിയാണെന്ന് തോന്നിപ്പിക്കുന്നുണ്ടെങ്കിലും അതല്ല, അഭിനയിക്കുകയാണ്. ബൈ ദ വേ ദി കോൺസെപ്റ്റ് ഓഫ് ദി ഇറ്റാലിയ നമ്മൾ ഒറിഗാനോ എടുത്തിട്ടുണ്ട്. ഇറ്റാലിയന്റെ സാധനമാണോ ഈ പാസ്ത? ആണോ അല്ലേ ആണെന്നാ തോന്നുന്നത്. ഓ ചെക്കന് ആകെ ഹരം മൂത്തിക്കണ്, പിഞ്ചു മനസ്സാ, കുഞ്ഞി കണ്ണുകളാ, സ്റ്റൈലും ചിരിയാ എന്ന് പറഞ്ഞില്ലേ. ഇത് അടുത്ത രണ്ട് ചെക്കന്മാരെ എൻട്രി ഓൽക്ക് നല്ലൊരു എൻട്രി വേണമെന്ന് പറയാണ്ട് അയച്ചെന്ന് പോലെ ഇങ്ങനെ തിരിച്ചു വരാൻ നിൽക്കുകയാണ്. കോളേജിൽ ക്ലാസ് കട്ട് ചെയ്താണ്ടാണ് നമ്മളോട് ഓല് പാസ്ത ഉണ്ടാക്കാൻ വേണ്ടി എന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത്. ഞാൻ പിന്നെ ഓൾറെഡി ഇന്ന് ക്ലാസ് പോയിട്ടില്ല, ഷൂട്ട് ചെയ്യാനും വേണ്ടി ഒക്കെ അങ്ങോട്ട് വേണ്ടിയാണ്. ഇത് KP നവകുടുംബത്തിൽ നിന്നുള്ള നിഹാൽ KP. ഒരു അവിൽ മിൽക്കിന്റെ വീഡിയോ ഇട്ടിനി ഞാൻ. ഒരു തന്നെ തല കടിച്ച് പൊട്ടിച്ചാണ്ട് ട്രാൻസിഷൻ അയക്കാണ്ടേ അത് ഇവന്റെ തല അടിച്ച് പൊട്ടിച്ചാണ്ടേ. ഈ കിണിങ്ങി നടന്നു വരുന്നതാണ് സാബിക്. ഓന്റെ അടുത്ത് സിബുള്ള കുപ്പായൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ആ സിബും തുറന്ന കുപ്പായത്തിന്റെ പുതിയ ട്രെൻഡാണ്, ആൾക്കാർക്ക് ഒന്ന് പരിചയപ്പെടുത്തിയെടുക്കുക. ചെക്കന്മാർ വീഡിയോയിലൊന്ന് ചൊറുക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചേ ഫേസ് വാഷ് ഒക്കെ ഉപയോഗിച്ചാണ് മോറും കജ്ജും കാലൊക്കെ കേൾക്കി വരും. അപ്പൊ നമുക്ക് ഇവലെ എന്തൊക്കെ സാധനങ്ങൾ ഒന്ന് പരിചയപ്പെടുത്തിരും. കണ്ടോ എന്തൊക്കെ സാധനങ്ങൾ പരിചയപ്പെടുത്തിരുത്താം. മിൽക്ക് ഫുൾ ഇംഗ്ലീഷ് ആണ്, അണ്ണ ഫുൾ ഇംഗ്ലീഷ് ആണ്. മുറുക്കല്ലത് ഇതാണ് മെയിൻ സാധനം. അൺബോക്സിംഗ് ആണ് ഇപ്പൊ നമ്മൾ കണ്ടിരിക്കുന്നത്. എന്റെ മിൽക്ക് എന്താണ് ഇങ്ങനെ ഒറിഗാനോ പിസ്സ പറഞ്ഞില്ലേ, പിസ്സനെ മുളക്കിടും സീസണിങ്. ഏത് അപ്പൊ നമുക്ക് ലേശം ചിക്കന്റെ ആവശ്യമുണ്ട്. അപ്പൊ സാബിക്ക് കവർന്ന് ചിക്കൻ കൊട്ടയൊക്കെ മാറ്റിയിടുന്ന സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലില്ലാത്ത ചിക്കൻ മതി, എല്ലുള്ള ചിക്കൻ ഉമ്മച്ചിക്ക് കൊടുത്താണ്ട് ഉമ്മച്ചിക്ക് അറിയിച്ചോട്ടെ. ഇവന് കോഴി ഭയങ്കര ഇഷ്ടമാണ്, അതേമാതിരി കോഴി ഇറച്ചി കേൾക്കാനും ഇഷ്ടമാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ അവനെ കൊണ്ടാണ് കേൾച്ച് ആളൊരു കോഴിയാണ്. എല്ലില്ലാത്ത ചിക്കൻ പീസ് ഇതാ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മളെ അരിഞ്ഞിട്ടുണ്ട്. അരിഞ്ഞല്ല കഷ്ണം മുറിച്ചിട്ടുണ്ട്. അതിക്ക് നമ്മൾ ലേശം ഉപ്പ്, പാകത്തിന് കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി കിട്ടാതെ എന്നിട്ട് മിക്സ് വല്ലേ. ദ കണ്ടനേഷൻ കോൺസെൻട്രേഷൻ ഇൻഫർമേഷൻ. ഇത് കേരള ടേസ്റ്റ് അല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് കേരള ടേസ്റ്റിന് വേണ്ടി എരും പൊടി, മുളകും പൊടി, മഞ്ഞപ്പൊടി എടുത്തിടാൻ നിൽക്കണം. ഗ്യാസ് കത്തിച്ച് അതിന് മേലെ ഒരു ഫ്രൈ പാൻ വെച്ച് അതിക്ക് ഒരു ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ, സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ചാലും മതി. അതിന് അയക്കുന്നിട്ട് ചൂടായതിന് ശേഷം ചിക്കൻ ഇടുക. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് പൊരിച്ചെടുക്കുക. ആ സമയം ഞങ്ങളടുത്ത് അടുക്കള ഭരിച്ചിരുന്നത് ഞങ്ങൾ 4 പേരായിരുന്നത്. ചിക്കൻ വേവുന്നതും കാത്തിരിക്കണം ഞങ്ങൾ. എപ്പോഴാണ് ചിക്കൻ ആവുക? ഞാനേ പ്രതീക്ഷയിലാണ്. ഇവിടെ ചിക്കനല്ലേ ഫുള്ള് എന്താടാ ഉച്ചക്ക് ചോറിട്ടായിട്ട് റെഡി അവിടെ ഞാനല്ല ഉണ്ടാക്കിയത്. ഒടുവിൽ ചിക്കൻ വന്നു. ചിക്കൻ വന്നാണ്ട് ഈ കോലായിട്ടാണ് നമ്മൾ ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റി. KP നവകുടുംബത്തിൽ നിന്നുള്ള നിഹാൽ KP ആണ് ഈ പാത്രം പോർന്നത്. അടുത്തതായിട്ട് പാസ്ത വേവിക്കാനും വേണ്ടി പാത്രം നമുക്ക് നന്നായിട്ട് കെഗ്ഗിരുണ്ടോന്. ചെക്കൻ പാവാണ്, ശീലമില്ലാത്ത പണിയൊക്കെയാണ് ചെയ്യുന്നത്. പാത്രം കണ്ട് ചൂടാക്കാൻ വെക്കുക. അതിക്ക് എന്ത് ചെയ്യുക, 1 ലിറ്റർ വെള്ളം. ഇതിന് കണക്ക് എങ്ങനെയെന്ന് വെച്ചാൽ 100 ഗ്രാം പാസ്ത ഉണ്ടെങ്കിൽ അതിക്ക് 1 ലിറ്റർ വെള്ളമാണ് വേവിക്കാൻ വേണ്ടി എടുക്കേണ്ടത്. സബ്രഗേഷൻ ആൻഡ് ഡീവിയേഷൻ ഫ്രം ദി മോഡിഫിക്കേഷൻ. നമുക്ക് അതിന്റെ ഇടയിൽ നമുക്ക് ക്രീം ഉണ്ടാക്കാം. വെള്ളം തിളക്കുന്നതിന്റെ ഇടയിൽ പാന് ചൂടാക്കാൻ വെക്കുക. അതിക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, പിന്നെ ഒരു കട്ട പീസ് എന്ത് ചെയ്യുക, ബട്ടറിന്റെ കഷ്ണം കെട്ടുണ്ട് ഇട്ടാണ്ട് അലിയിച്ചെടുക്കുക. പിന്നെ ചെറുതാക്കി അരിഞ്ഞെടുത്ത് ഗാർലിക്. അതിന്റെ ഇടയിൽ നമ്മൾ പാസ്ത വേവിക്കാൻ വെച്ച വെള്ളത്തിലോട്ട് 1/2 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മറ്റേ ക്രീമുകളിൽ 1/2 ടേബിൾ സ്പൂണോളം, 1/2 ടേബിൾ സ്പൂണും വേണ്ട, കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ടെടുത്താണ് ഇളക്കി കൊടുക്കുക. അതിന്റെ ശേഷം നമ്മൾ ഫ്രഷ് ക്രീം ആണ് ഇട്ട് കൊടുക്കുന്നതായിട്ട്. 250 ml ഉണ്ടായിക്കോട്ടെ ഫ്രഷ് ക്രീം. അതിങ്ങനെ ഇളക്കി ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കുക. പാസ്ത വേവിക്കാൻ വെച്ച വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പാസ്ത ഇടുക. ഞാൻ 100 ഗ്രാമിനുള്ള അളവുകളാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. പക്ഷെ ഞാൻ 100 ഗ്രാമല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് നോട്ട് ദ പോയിന്റ് ആക്കുക. 9 to 12 മിനിറ്റ് വരെയാണ് നമ്മുടെ പാസ്തന്റെ കുക്കിംഗ് ടൈം. ഓരോ പാസ്തന്റെ കുക്കിംഗ് ടൈം അതിന്റെ പാക്കറ്റിന്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ടാവും സുഹൃത്തുക്കളെ. വെന്ത പാസ്ത നേരെ വെള്ളത്തിനെടുത്താണ് നമ്മൾ ഉണ്ടാക്കിയ ക്രീമിക്കാണ് തട്ടി കൊടുക്കുക. എന്നിട്ട് നല്ല ലോ ഫ്ലെയിമിൽ ഇട്ടാണ്ട് അങ്ങനെ ഇളക്കി കൊടുക്കുക. ക്രീം പറ്റ ടൈറ്റായി ഇങ്ങനെ ഒട്ടി നിൽക്കാനുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ പാസ്ത വേവിച്ച വെള്ളം ഒഴിച്ചാണ് ലൂസാക്കി കൊടുക്കുക. ഇനിയുള്ള ചീസ് ഒന്നായിട്ട് അതിന്റെ മേലെ ചൊരണ്ട കണ്ട് ഇട്ട് കൊടുക്കുക. സൺഡേ മൺഡേ ട്യൂസ്ഡേ കഴിഞ്ഞിട്ട് വെനസ്ഡേ ആണല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് ഒറിഗാനോ അതിന് മേലെ ഇട്ട് കൊടുക്കണം. എന്തായാലും മനസ്സിലായോ? കുറച്ച് ഒറിഗാനോ അതിന് മേലെ ഇട്ട് കൊടുക്കുക. അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. പിന്നെ നമ്മൾ ആദ്യം പൊരിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അധികം തട്ടി കൊടുക്കുക. പിന്നെ ഒരു പൂണ്ടുവിളയായിട്ടാണ് നടത്തി കൊടുക്കുക. ആ ചീസും ആ ഒറിഗാനോ ആ ചിക്കനും ഒക്കെ പാടൊന്നായിട്ട് മിക്സ് വെല്ലാക്കിയതിന്റെ ശേഷം അവനെങ്ങനെയാ കരുതിട്ടോ ഒരു പ്ലേറ്റ് കാണാണ് മാറ്റി വെക്കുക. ഗാർണിഷിന് വേണ്ടി അതിന് മേലെ കുറച്ച് ചീസ് അങ്ങോട്ടാണ് ചൊരണ്ടിട്ട് എടുത്തോളി. ഇനി നമുക്ക് തിന്നോക്കാം. സംഭവം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. KP നവകുടുംബത്തിൽ നിന്നുള്ള നിഹാൽ KPക്കും ഇഷ്ടപ്പെട്ട്. സിബിളുള്ള കുപ്പായിട്ട് സാബിക്കിനും ഇഷ്ടപ്പെട്ട്. ബട്ട് കുഞ്ഞിക്കണ്ണുകളും സ്റ്റൈലും ചിരിയുള്ള അക്ഷയ്ക്ക് പറ്റില്ല. ഓന് പാസ്ത പണ്ടേ പറ്റൂലല്ലോ. ഓന്റെ അച്ഛന് ഗൾഫിൽ നിന്ന് ഒരു ലോഡ് കണക്കിന് പാസ്ത കൊണ്ടുവരലുണ്ട്. അപ്പോഴും ഓന് തിന്നില്ലല്ലോ. അല്ലാതെ നമ്മൾ ഉണ്ടാക്കിയതിന്റെ കുറവൊന്നുമില്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ വിചാരിക്കല്ലേ. ഈ ഇവലെ 3 ആളെ കൂട്ടയത്തെ കണ്ടിട്ട് പെരയിൽ തെങ്ങിന് തടം തുറക്കാനും പൂള കുത്താനും വന്ന പണിക്കാർ 10 മണിക്ക് കഞ്ഞി കുടിച്ചിട്ട് ഒരു സ്റ്റൈലായിക്കണം. ചിക്കന്റെ ദൂണ് വരുമ്പോണ്ടല്ലോ പാസ്ത പറ്റൂല.
മപ്പു സാധനമാണ് എന്നാണ് ഒരു പറയുന്നത്. ചിക്കൻ ഇടാനല്ലേ എൻ്റെ മോനെ ചട്ടി അടിക്കാണ് ഇവിടെ തിന്നണത്. ശുഭ നിദ്ര, ശുഭ യാത്ര. അടുത്ത വീഡിയോയിൽ കാണാം.